പ്രവാസ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അതുപോലെ മാറി മാറി വരുന്ന നിയമങ്ങളും നേരത്തെ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കേണ്ട. ഗൾഫ് ന്യൂസിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് പ്രദീപ് കല്ലറ. ഇന്ന് 2022 ജനുവരി 1 ശനി. പ്രധാന വാർത്തകൾ. പുതുവത്സര രാവ് അവസ്മരണീയമാക്കി യുഎയിലെങ്ങും ആഘോഷം. കരിമരുന്ന് പ്രയോഗങ്ങളും കലാപരിപാടികളും നിറഞ്ഞു നിന്ന ആഘോഷ പരിപാടികൾക്ക് കോവിഡ് ഭീഷണിക്കിടയിലും ആയിരങ്ങളാണ് എത്തിച്ചേർന്നത്. ഇമറാത്തിലെ താമസക്കാരും വിനോദസഞ്ചാരികളും ഒഴുകിയെത്തിയപ്പോൾ പ്രധാനപ്പെട്ട എല്ലാ നഗരങ്ങളും സഞ്ചാര കേന്ദ്രങ്ങളും രാത്രി വൈകിയും ജനനിബിഡമാണ്. വെള്ളിയാഴ്ച പകലും രാത്രിയും വിവിധയിടങ്ങളിൽ മഴയും കൂടി പെയ്തത് ആഹ്ലാദത്തിന് മാറ്റുകൂട്ടി. കോവിഡ് മാനദണ്ഡം പാലിച്ച് ആഘോഷ പരിപാടികൾ ഒരുക്കാൻ എല്ലായിടത്തും സംഘാടകർ ശ്രമിച്ചിരുന്നു. എക്സ്പോ 2020 ദുബൈ നഗരിയിലും ഗ്ലോബൽ വില്ലേജിലും റെക്കോർഡ് ജനക്കൂട്ടമാണ് എത്തിയത്. ദുബൈയിൽ വിപുലമായ പുതുവത്സരാഘോഷ പരിപാടികളാണ് ഇത്തവണ ഒരുക്കിയത്. കരിമരുന്ന് പ്രയോഗവും വിവിധ കലാപരിപാടികളും എമിറേറ്റിലെ സുപ്രധാന സ്ഥലങ്ങളിലെല്ലാം അരങ്ങേറി. പ്രധാനമായും ബുർജ് ഖലീഫ, ഗ്ലോബൽ വില്ലേജ്, എക്സ്പോ 2020 ദുബൈ, ദുബൈ ഫെസ്റ്റിവൽ സിറ്റി മാൾ എന്നീ സ്ഥലങ്ങളിലാണ് ആഘോഷങ്ങൾക്കായി ഏർ പേരെത്തിയത്. ദുബൈ സെക്യൂരിറ്റി ഇൻഡസ്ട്രി റെഗുലേറ്ററി ഏജൻസി വെടിക്കെട്ടിന് അനുമതി നൽകിയ 24 ഇടങ്ങളിൽ മാത്രമാണ് കരിമരുന്ന് പ്രയോഗം അരങ്ങേറിയത്. ഡ്രോൺ, ക്രൗഡ് ഡ്രൗൺ, ബാൾഡ്രോപ്പ് വെടിക്കെട്ട് എന്നീ 2 കരിമരുന്ന് പ്രയോഗങ്ങളാണ് എക്സ്പോയിൽ സംഘടിപ്പിച്ചത്. ദുബൈ ഗ്ലോബൽ വില്ലേജിൽ വിവിധ രാജ്യങ്ങളിലെ പുതുവത്സര സമയങ്ങളിൽ വെടിക്കെട്ടുകൾ നടന്നു. ഇന്ത്യ ഉൾപ്പെടെ 8 രാജ്യങ്ങളിൽ പുതുവത്സരം പുറക്കുന്ന സമയത്താണ് വെടിക്കെട്ട് നടത്തിയത്. എണ്ണ ഇതര മേഖലയിൽ ശക്തി ആർജിക്കുവാൻ നടപടികൾ ത്വരിതപ്പെടുത്തി പുതുവർഷത്തെ വരവേറ്റ് യുഎഇ. എക്സ്പോയുടെ നടത്തിപ്പിന് രാജ്യം കാണിച്ച ആർജവും സാമ്പത്തിക മേഖല ശക്തിപ്പെടുത്തുവാൻ പ്രഖ്യാപിച്ച ഉത്തേജന പദ്ധതികളും പ്രതീക്ഷയും ആത്മവിശ്വാസവും കൂട്ടുകയാണ്. യുഎഇയുടെ മൊത്ത ആഭ്യന്തര ഉൽപ്പാദനത്തിൽ 16% സംഭാവന ചെയ്യുന്ന വിനോദസഞ്ചാര മേഖലയിലും അതിവേഗ വളർച്ചയുണ്ട്. എക്സ്പോയാണ് പ്രധാന കാരണമായി ചൂണ്ടിക്കാട്ടുന്നത്. ദുബൈ ഷോപ്പിംഗ് ഫെസ്റ്റിവൽ കൂടി പ്രഖ്യാപിച്ചതോടെ സഞ്ചാരികളുടെ ഒഴുക്കായിരുന്നു. ഒമിക്രോൺ ഭീഷണി കൂടി ഇല്ലായിരുന്നുവെങ്കിൽ വളർച്ചാ ഗ്രാഫ് വീണ്ടും ഉയർന്നേനെ എന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. എങ്കിലും കോവിഡിന് മുൻപത്തേക്കാൾ വളർച്ചയ്ക്ക് ഗതിവേഗം കഴിഞ്ഞ വർഷം രേഖപ്പെടുത്തി. അടുത്ത വർഷവും ഇത് തുടരുമെന്നതാണ് പ്രതീക്ഷിക്കുന്നത്. യുഎയുടെ മൊത്തം സാമ്പത്തിക വളർച്ചാ നിരക്ക് അടുത്ത വർഷം 6.5% രേഖപ്പെടുത്തുമെന്നതാണ് വിലയിരുത്തുന്നത്. എണ്ണ ഇതര മേഖലയിലെ ആഭ്യന്തര ഉൽപ്പാദനം അടുത്ത വർഷം 4.1% ആകുമെന്നതാണ് കണക്കാക്കുന്നത്. കഴിഞ്ഞ വർഷം ഏതാണ്ട് 3.8% വളർച്ച രേഖപ്പെടുത്തി. കോവിഡിനെതിരായ നടപടികളും വാക്സിനേഷനും വളർച്ചയെ ത്വരിതപ്പെടുത്തിയ ഘടകങ്ങളാണ്. ഗോൾഡൻ വിസകളും 100% ഉടമസ്ഥാവകാശവുമെല്ലാം സാമ്പത്തിക മേഖലയെ സ്വാധീനിച്ചിട്ടുണ്ട്. ആരോഗ്യരംഗം, നിർമ്മിത ബുദ്ധി, ഇന്റർനെറ്റ് ഓഫ് തിങ്സ്, നിർമ്മാണ മേഖലയിലെ 3D പ്രിന്റിംഗ്, ഫിൻടെക്, ഓട്ടോമോട്ടീവ് മേഖല തുടങ്ങിയവയെല്ലാം വളർച്ചയുടെ പാതയിലാണ്. തൊഴിൽ രംഗത്തും ഇത് ശക്തമായ പ്രതിഫലനം സൃഷ്ടിക്കും. ഇതിനൊപ്പം ഇന്ത്യയിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് 74,000 കോടി രൂപയുടെ പദ്ധതികളാണ് യുഎഇ പ്രഖ്യാപിച്ചത്. 2nd സ്ഥാനത്തുള്ള യുഎഇ ഇന്ത്യ വ്യാപാര പങ്കാളിത്തം 1st സ്ഥാനത്തേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങളും നടക്കുകയാണ്. GCC രാജ്യങ്ങൾ, ആഫ്രിക്കൻ മേഖല എന്നിവയുമായുള്ള ശക്തമായ ഇടനാഴികയായി പ്രവർത്തിക്കുവാൻ യുഎഇ സജ്ജമാണ്. യുഎഇ 2022 പുതുവത്സരം ആരംഭിച്ചതു മുതൽ മഴയും മേഘാവൃതമായ കാലാവസ്ഥയുമാണ്. ശനിയാഴ്ച രാവിലെ അലൈനിലും അബുദാബിയിലെ മറ്റ് പ്രദേശങ്ങളിലും ദുബൈയുടെ മിക്ക ഭാഗങ്ങളിലും ഷാർജയിലും റാസൽ ഖൈമയിലും മഴ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ദേശീയ കാലാവസ്ഥാ കേന്ദ്രം മഞ്ഞ, ഓറഞ്ച് ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഇന്ന് രാത്രി 11 മണിവരെ അസ്ഥിരമായ കാലാവസ്ഥയുണ്ടാകുമെന്ന് മുന്നറിയിപ്പുണ്ട്. അറബിക്കടലിനോട് ചേർന്നുള്ള തീരപ്രദേശങ്ങളിൽ സംവഹന മേഖലകൾ നിരീക്ഷിച്ചിട്ടുണ്ടെന്നും ഇത് മേഘാവൃതമായ കാലാവസ്ഥയ്ക്കും ഈ പ്രദേശങ്ങൾ മണിക്കൂറിൽ 45 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും കാരണമാകുമെന്നും കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. യുഎയിൽ അബുദാബിക്ക് പിന്നാലെ ഉമൽ ഖയുവനിലും ഓൺലൈൻ പഠനം തുടരുവാൻ തീരുമാനം. January 3 അടുത്ത ടേം ക്ലാസുകൾ ആരംഭിക്കാനിരിക്കെയാണ് ആദ്യ 2 ആഴ്ച ക്ലാസുകൾ ഓൺലൈൻ രീതി എന്ന തീരുമാനം അധികൃതർ കൈക്കൊണ്ടത്. എമിറേറ്റിലെ പൊതു സ്വകാര്യ വിദ്യാലയങ്ങൾക്ക് ഇത് ബാധകമാണ്. രാജ്യത്തെ കോവിഡ് രോഗികളുടെ എണ്ണം വലിയ തോതിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഉമൽ ഖയുവൈൻ അധികൃതരും വെള്ളിയാഴ്ച പുതിയ പ്രഖ്യാപനം നടത്തിയത്. സർക്കാർ സ്കൂളുകളെല്ലാം 2 ആഴ്ച ഓൺലൈൻ രീതിയിൽ ആയിരിക്കും ക്ലാസുകൾ നടത്തുകയെന്നും യുഎഇ വിദ്യാഭ്യാസ മന്ത്രാലയം പ്രഖ്യാപിച്ചിരുന്നു. ഇതിന് പിന്നാലെ അബുദാബിയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും 2 ആഴ്ച ഓൺലൈൻ രീതിയിലായിരിക്കും പ്രവർത്തിക്കുകയെന്നും എമിറേറ്റിലെ ദുരന്ത നിവാരണ വിഭാഗം അറിയിച്ചു. അതേസമയം ഷാർജയിലും ദുബൈയിലും റാസൽ കൈമയിലും January 3 നേരിട്ടുള്ള ക്ലാസുകൾ തുടങ്ങും. കർശന കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് നേരിട്ടുള്ള ക്ലാസുകൾ നടത്താനാണ് ഇവിടങ്ങളിലെ അധികൃതരുടെ തീരുമാനം. ഖത്തറിൽ കോവിഡ് രോഗികൾ വർദ്ധിച്ചതിന് പിന്നാലെ പരിശോധനകൾക്കുള്ള വഴികൾ കൂടുതൽ സജ്ജമാക്കി പൊതുജനാരോഗ്യ മന്ത്രാലയം. രാജ്യത്തെ 28 പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളിലും PCR പരിശോധന സൗജന്യമായി ലഭ്യമാകുമെന്ന് അധികൃതർ അറിയിച്ചു.
കോവിഡ് ലക്ഷണങ്ങൾ പ്രകടിപ്പിക്കുന്നവർ ഹെൽത്ത് സെന്ററുകളിൽ നേരിട്ടെത്തി പരിശോധിപ്പിക്കണം. എന്നാൽ സാമൂഹ്യ അകലവും കോവിഡ് മുൻകരുതലുകളും പാലിച്ചിരിക്കണം. പരിശോധനയ്ക്ക് ശേഷം ഫലം ലഭിക്കുന്നതുവരെ ആളുകൾ മറ്റുള്ളവരുമായി സമ്പർക്കം ഒഴിവാക്കണമെന്നും മന്ത്രാലയം അറിയിച്ചു. യാത്രാവശ്യങ്ങൾക്കുള്ള PCR ടെസ്റ്റുകൾക്ക് ഒരു ടെസ്റ്റിന് 160 റിയാൽ ഈടാക്കും. ഇതിനു പുറമെ 14 ഹെൽത്ത് സെന്ററുകളിൽ ഡ്രൈവ് ത്രൂ പരിശോധനാ സൗകര്യവും ഏർപ്പെടുത്തി. ദിവസവും വൈകിട്ട് 4 മുതൽ രാത്രി 10 വരെയാണ് ഡ്രൈവ് ത്രൂ PCR പരിശോധന. ഇവിടെ വാഹനങ്ങളിൽ എത്തുന്നവർക്ക് പുറത്തിറങ്ങാതെ തന്നെ സാമ്പിൾ നൽകി വീട്ടിലേക്ക് പോകാം. ഇവർ ഫലം വരുന്നതുവരെ മറ്റുള്ളവരുമായി സമ്പർക്കം ഒഴിവാക്കണമെന്നും നിർദ്ദേശിച്ചു. ഖത്തറിൽ പലയിടങ്ങളിലും നേരിയ തോതിൽ മഴ പെയ്തു. രാത്രി 10 മണിയോടെ തുടങ്ങിയ മഴ മണിക്കൂറുകളാണ് തുടർന്നത്. ഇടിയോടും ശക്തമായ കാറ്റോടും കൂടി രാജ്യത്ത് വടക്ക് കിഴക്ക് ഭാഗങ്ങളിലാണ് മഴ പെയ്തത്. പെട്ടെന്നുള്ള കാറ്റും കുറഞ്ഞ ദൃശ്യതയും മഴയ്ക്കൊപ്പം സംഭവിക്കുമെന്നും കാലാവസ്ഥാ വകുപ്പിൻ്റെ മുന്നറിയിപ്പുണ്ടായിരുന്നു. മേഘാവൃതമായ ആകാശമാണ് ഇന്നുള്ളത്. മഴ കനക്കുന്ന സാഹചര്യത്തിൽ സൈൻ ലൈറ്റ്, വേഗത, സീറ്റ് ബെൽറ്റ് തുടങ്ങിയ കാര്യങ്ങളിൽ ജാഗ്രത പാലിക്കുവാൻ ആഭ്യന്തര മന്ത്രാലയം ഡ്രൈവർമാർക്ക് നിർദ്ദേശം നൽകി. December 29 മുതൽ ഖത്തറിൽ അസ്ഥിര കാലാവസ്ഥ രൂപപ്പെടുമെന്നും മന്ത്രാലയം മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഒരു ഉപരിതല ന്യൂനമർദ്ദത്തിൻ്റെ സാന്നിധ്യമാണ് ഖത്തറിലെ കാലാവസ്ഥ മാറ്റത്തിന് കാരണം. ഇത് വരുന്ന ആഴ്ച മധ്യം വരെ നീണ്ടുനിൽക്കും. ഖത്തറിലെ സ്കൂൾ അധ്യാപകർക്കും ജീവനക്കാർക്കും വിദ്യാർത്ഥികൾക്കും മുൻകൂർ അപ്പോയിൻമെൻ്റ് എടുക്കാതെ തന്നെ ബൂസ്റ്റർ ഡോസുകൾ ലഭ്യമാകുമെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രാലയം. വ്യാഴാഴ്ച പുറത്തിറക്കിയ സർക്കുലർ പ്രകാരമാണ് സ്വകാര്യ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ജീവനക്കാരും വിദ്യാർത്ഥികളും ഉൾപ്പെടെ അർഹരായ വിഭാഗങ്ങൾക്ക് ബൂസ്റ്റർ ഡോസ് ലഭ്യത അനായാസമാക്കിയത്. ഹെൽത്ത് സെന്ററുകളിൽ നേരിട്ടെത്തി തന്നെ ഇവർക്ക് വാക്സിൻ സ്വീകരിക്കാവുന്നതാണ്. നിലവിൽ 12 വയസ്സിന് മുകളിൽ പ്രായമുള്ള കുട്ടികൾക്കാണ് ഖത്തറിൽ വാക്സിൻ നൽകുന്നത്. കുട്ടികൾക്ക് സുരക്ഷിതമായ പഠന സാഹചര്യം ഒരുക്കുന്നതിൻ്റെ ഭാഗമായാണ് ബൂസ്റ്റർ ഡോസ് ലഭ്യത എളുപ്പമാക്കുന്നതെന്ന് മന്ത്രാലയം അറിയിച്ചു. രാജ്യത്ത് കോവിഡ് വ്യാപനം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ നിയന്ത്രണങ്ങൾ കർക്കശമാക്കി സൗദി. ഇതിൻ്റെ ഭാഗമായി ഇൻഡോറിലും ഔട്ട്ഡോറിലും മാസ്ക് ധാരണവും സാമൂഹ്യ അകലവും ആഭ്യന്തര മന്ത്രാലയം നിർബന്ധമാക്കിയിട്ടുണ്ട്. ഇത് കർശനമായി നടപ്പാക്കാൻ പരിശോധനകൾ വ്യാപകമാക്കിയിരിക്കുകയാണെന്നും അധികൃതർ വ്യക്തമാക്കി. പെരുമാറ്റച്ചട്ടങ്ങൾ ലംഘിച്ച് പുറത്തിറങ്ങുന്നവരിൽ നിന്നും വൻതുക പിഴ ഈടാക്കുമെന്നതാണ് ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ തീരുമാനം. മാസ്ക് ധരിക്കാതെ പുറത്തിറങ്ങിയാൽ 1000 റിയാലാണ് പിഴ ഈടാക്കുക. എന്നാൽ നിയമലംഘനം ആവർത്തിച്ചാൽ പിഴ ഇരട്ടിയാകും. മാസ്ക് ധരിക്കാതെ പുറത്തിറങ്ങുന്നത് വീണ്ടും തുടർന്നാൽ 1,00,000 റിയാൽ വരെ പിഴ ഒടുക്കേണ്ടി വരുമെന്നും ആഭ്യന്തര മന്ത്രാലയം പ്രസ്താവനയിൽ വ്യക്തമാക്കി. രാജ്യത്ത് കോവിഡ് പ്രതിരോധം ശക്തമായി പാലിക്കപ്പെടുന്നുവെന്ന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയാണ് കർശനമായ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുന്നതെന്നും മന്ത്രാലയം വ്യക്തമാക്കി. പ്രവാസ ലോകത്തു നിന്നും മടങ്ങിയെത്തിയവർക്ക് ചെറുകിട സംരംഭങ്ങൾ തുടങ്ങുന്നതിന് നോർക്ക റൂട്ട്സ് നടപ്പാക്കുന്ന പ്രവാസി ഭദ്രത മൈക്രോ സ്വയം തൊഴിൽ വായ്പ കേരള ബാങ്ക് വഴിയും വിതരണം തുടങ്ങി. 500,000 രൂപ വരെ വായ്പയായി കേരള ബാങ്കിൻ്റെ 769 ശാഖകളിലൂടെ ലഭ്യമാകുമെന്നും നോർക്ക CEO അറിയിച്ചു. ആരംഭിക്കുന്ന സംരംഭങ്ങളുടെ മാത്രം ഈടിന്മേലാണ് കേരള ബാങ്ക് വായ്പ വിതരണം ചെയ്യുന്നത്. 2 വർഷം വിദേശത്ത് ജോലി ചെയ്ത ശേഷം നാട്ടിൽ തിരിച്ചെത്തിയവർക്കാണ് വായ്പ അപേക്ഷിക്കുവാൻ അർഹത. പദ്ധതി തുകയുടെ 25% പരമാവധി 100,000 രൂപ വരെ മൂലധന സബ്സിഡിയും ആദ്യ 4 വർഷം 3% പലിശ സബ്സിഡിയും ലഭിക്കുമെന്നതാണ് പദ്ധതിയുടെ പ്രധാന സവിശേഷതകൾ. വായ്പയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾക്ക് തൊട്ടടുത്ത കേരള ബാങ്ക് ശാഖയിലെ നോർക്ക റൂട്ട്സിൻ്റെ 1800-4253-939 എന്ന ട്രോൾ ഫ്രീ നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്. KSFE അടക്കമുള്ള ധനകാര്യ സ്ഥാപനങ്ങൾ വഴിയും പ്രവാസി ഭദ്രതാ വായ്പകൾ നൽകി വരുന്നുണ്ട്. ഇതോടുകൂടി ഇന്നത്തെ സായന്നഗൾഫ് ന്യൂസ് സമാപിച്ചിരിക്കുകയാണ്. കൂടുതൽ വാർത്തകളുമായി നാളെ ഇതേ സമയം കാണാം. നമസ്കാരം.